ആസ് എ വീഡിയോ പ്രസന്റർ കഴിഞ്ഞ കുറച്ച് ഡേയ്സ് ആയിട്ട് കണ്ടിന്യൂസ് ഷൂട്ട്സ് ആയിരുന്നു. ആൻഡ് ദ വേർസ്റ്റ് പാർട്ട് ഇസ് ദ ക്ലൈമറ്റ്. മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൾഡും കഫും എന്തായാലും വരും. ഷൂട്ട്സ് ഉള്ള ദിവസമാണെങ്കിൽ പറയേ വേണ്ട. അപ്പോഴാണ് ഞാൻ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഹാപ്പി ഹെർബൽ കെയർസിന്റെ ഡ്രൈ ജിഞ്ചർ കോഫി. കോഫി ബീൻസ്, ചുക്ക്, മല്ലി, ഏലക്കായ്, കുരുമുളക്, ജീരകം, ഉലുവ, തുളസി, ശർക്കര, ത്രിബല്ലി, ജിഞ്ചർ ഇതെല്ലാം ചേർത്തിട്ട് പ്രിപ്പയർ ചെയ്തതാണ്. ഇത് നമുക്ക് 2 രീതിയിൽ യൂസ് ചെയ്യാം. ഫസ്റ്റ് വെള്ളം ബോയിൽ ചെയ്ത് അതിലേക്ക് ജിഞ്ചർ മിക്സ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ വാട്ടറിലും ആഡ് ചെയ്ത് കുടിക്കാം. ക്ലൈമറ്റ് ചേഞ്ച് കാരണം വരുന്ന കോൾഡ്, കഫ്, ഫീവർ, ത്രോട്ട് പെയിൻ ഇതിനെല്ലാത്തിൽ നിന്നും ഇൻസ്റ്റന്റ് റിലീഫ് കിട്ടും. സോ പ്രൊഡക്റ്റ് വേണ്ടവർക്ക് കമന്റ് ബോക്സിൽ വെബ്സൈറ്റും നമ്പറും കൊടുത്തേക്കാം.